നമസ്കാരം, എല്ലാവർക്കും VR ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് 2n3055ൻ്റെ 8 ട്രാൻസിസ്റ്റർ ബേസ്ഡായ ഒരു ആംപ്ലിഫയറും അഹൂജയുടെ 2 ട്രാൻസിസ്റ്റർ ബേസ്ഡായ ഒരു ആംപ്ലിഫയറും തമ്മിലുള്ള കമ്പാരിസൺ വീഡിയോ ആണ്. ഈ രണ്ട് ആംപ്ലിഫയറുകളിൽ ഏതാണ് ബെറ്റർ, ഏതാണ് പവർ കൂടുതൽ, അതൊക്കെയാണ് ഞാൻ ഇവിടെ നിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം പോലെ ആയിരിക്കണം ബെല്ലേക്ക് ക്ലിക്ക് ചെയ്യുക, എങ്കിൽ എൻ്റെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത്, ഈ 2n3055ൻ്റെ 8 ട്രാൻസിസ്റ്റർ ബേസ്ഡായ ആംപ്ലിഫയറിനേക്കാളും പവർ കൂടുതൽ അഹൂജയുടെ ഈ 2 ട്രാൻസിസ്റ്റർ ബേസ്ഡായ ആംപ്ലിഫയറിനാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കാരണം ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഇതിന് മുമ്പ് ആദ്യം തന്നെ പറയുന്ന കാര്യം എന്താണ് ഹോം അപ്ലയൻസ് സിസ്റ്റവും പബ്ലിക് കൺട്രോൾ സിസ്റ്റം എന്താണ്. ഹോം അപ്ലയൻസ് സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മുടെ ഹോം തിയേറ്റേഴ്സ്, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ആംപ്ലിഫയേഴ്സ്, അതിനാണ് ഈ ഹോം അപ്ലയൻസ് സിസ്റ്റംസ് എന്ന് പറയുന്നത്. അപ്പം അത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ STK4141, ഇപ്പം എന്താ പറയുക, TS7294, അതൊക്കെ പവർ ഐസീസ് ആണ്. നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന വീട്ടിലെ പേർക്കാണ് ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിന് ഇതൊക്കെ നമുക്ക് ഒരു ഫങ്ഷനൊക്കെ എടുക്കാൻ സാധിക്കും. അതായത് ചെറിയ ചെറിയ ഫങ്ഷൻസൊക്കെ ഈ ഒരു ആംപ്ലിഫയർ വെച്ചുള്ള ഈ ഒരു ആംപ്ലിഫയറും ഈ ഒരു ഐസ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ആംപ്ലിഫയർ പോരാതെ വരുന്നത്. അപ്പം നിങ്ങൾ ഈ നന്നായിട്ട് പവറുള്ള ഐസ്, നല്ല നമ്മുടെ വീട്ടിലൊക്കെ നന്നായിട്ട് ഡീപ്പ് ബാസ് വരുന്നതാണ്. അപ്പം നമ്മളൊരു ഓപ്പൺ സ്പേസിൽ കൊണ്ടുപോകാണെങ്കിൽ ഒരു പരിധി വരെ ഈ ബാസ് സൗണ്ടൊക്കെ വരും. പക്ഷേ ഒരുപാട് ആൾക്കാർ കൂടുകയാണ്, അതായത് ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്, ആൾക്കാർ തിങ്ങി നിൽക്കുന്ന വലിയൊരു ഫംഗ്ഷനാണ്. ഇപ്പോൾ ഒരു വലിയ എന്താ പറയുക, നമ്മളൊരു ടൗണിലൊക്കെയാണ് കൊണ്ട് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ സൗണ്ട് ഒന്നും കാണില്ല. ഈ ഒരു ആംപ്ലിഫയർ പോരാതെ വരും എന്ന് വെച്ചാൽ, കാരണം വെച്ചാൽ അതുപോലെ സൗണ്ട് സറൗണ്ടിലുള്ള സൗണ്ട്സിനെ അതിന് മുകളിലേക്ക് കയറാനുള്ള ആ പവർ ഇന്ന് കാണില്ല. നമ്മളത് ഓപ്പൺ സ്പേസ് കൊണ്ട് വെച്ച് നോക്കി അറിയാം. ഇപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഹോം തിയേറ്റർ തന്നെ എടുക്കുക, നല്ല ഈ സോണി എസ്പിയുടെ ഹോം തിയേറ്റർ ആയിക്കോട്ടെ, അതെടുത്ത് കൊണ്ട് നമ്മൾ ഓപ്പൺ സ്പേസ് കൊണ്ട് വലിയൊരു ഹാളിലേക്ക് കൊണ്ട് വെച്ചു. പക്ഷേ വലിയ ആ ഒരു വീടിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഒരു പെർഫോമൻസ് കാണില്ല. അതാണ് ഹോം അപ്ലയൻസ് സിസ്റ്റംസ് പറയുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലാക്കി വെച്ചോളൂ. ഇപ്പം അതായത് പവർ ആംപ്ലിഫയേഴ്സ്, ഞാൻ അടുത്ത പറയുന്നത് പവർ പബ്ലിക് കൺട്രോൾ സിസ്റ്റം ആംപ്ലിഫയേഴ്സിനാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പബ്ലിക് കൺട്രോൾ സിസ്റ്റം ഇത്ര പവർ കിട്ടുന്നത്? അപ്പോൾ അതിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ 2 ട്രാൻസിസ്റ്റർ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനെങ്ങനെ എത്ര പവർ കിട്ടുന്നത്? 8 ട്രാൻസിസ്റ്റർ എങ്ങനെ ഇതിന് ഇത്ര പവർ കൂടുന്നത്? അതിന് കാരണമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഹൂജയുടെ ആംപ്ലിഫയറിൻ്റെ അകം തുറന്നു കണ്ടവർക്ക് അറിയാൻ, എടുത്തിട്ട് 2 ട്രാൻസ്ഫോമർ ഉണ്ട്. ഒരു ട്രാൻസ്ഫോമർ അതിൻ്റെ സപ്ലൈക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ, ഒരു ട്രാൻസ്ഫോമർ അത് ഔട്ട്പുട്ടാണ്. അത് ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ, അല്ലെങ്കിൽ ക്ലൗഡ് ട്രാൻസ്ഫോമർ എന്നൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുള്ളത് കൊണ്ടാണ് ഈ ഒരു ഓഡിയോ, അത് സാധാരണ ഈ മോണോ ഔട്ടിനെ അത് സ്റ്റെപ്പ് അപ്പ് ചെയ്ത്, അപ്പം നമ്മളൊരു അഹൂജയുടെ ഒരു ബാക്ക് പാൻ എടുത്ത് നോക്കുകയാണെങ്കിൽ 100 വോൾട്ട്, കോം, 4 ohms, 8 ohms, 16 ohms, ഇങ്ങനെ ഔട്ട് വരുന്നത്. അത് ആ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ടുകളാണ്, ട്രാൻസ്ഫോമറിൻ്റെ ഓരോ ഔട്ടാണ്. അതുകൊണ്ടാണ് കോമൺ എന്നുള്ള ഒറ്റ ഒരു ഇത് വന്നിരിക്കുന്നത്. പിന്നെ 100 വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് AC ഔട്ട്പുട്ട് നേരെ 100 വോൾട്ടായിട്ടാണ് വരുന്നത്. അതും ഇതുപോലെ തന്നെ സ്റ്റെപ്പ് ഡൗൺ ക്ലൗഡ് ട്രാൻസ്ഫോമർ ഉണ്ട്. ആ ട്രാൻസ്ഫോമർ വെച്ച് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് ഇതുപോലെ ഓംസ്, അതായത് ഇതുപോലെ തന്നെ കോം 4 ohms, 8 ohms, 16 ohms ലോറി ട്രാൻസ്ഫോമർ. അത് ആദ്യം യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദൂരമായിട്ടുള്ള, അതായത് ഒരുപാട് ദൂരെയൊക്കെ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ അമ്പലത്തൊക്കെ ഒരു ഫംഗ്ഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 1.5 കിലോമീറ്റർ വരെ നമുക്ക് അതിൻ്റെ ആ ഒരു ഓഡിയോ കിട്ടാൻ വേണ്ടി ദൂരേക്ക് വലിക്കുന്നതിന് വേണ്ടിയാണ് ആ ഒരു 100 വോൾട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ അപ്പം സാധാരണ ഔട്ട് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഓഡിയോ ലോസ് ആയി പോകും. അതിനുവേണ്ടിയാണ് 100 വോൾട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്താണ് പറയുക, വലിയ ഫംഗ്ഷൻസൊക്കെ നമ്മൾ ഒരു ഉച്ച സമയത്തൊക്കെ ഒരു അമ്പലത്തിലൊക്കെ വലിയ ഉത്സവം നടക്കാന്ന് വെച്ചോ, അവിടെ ചെന്ന് ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സൗണ്ടിന് മുകളിൽ വലിയ 5000 വാട്ട്സിൻ്റെ ആംപ്ലിഫയർ വെച്ചിട്ട് പറ്റാത്ത വന്ന അവസരങ്ങളുണ്ട്. അതായത് സാധാരണ നമ്മളെ മൈക്ക് ആംപ്ലിഫയർ പവർ ആമ്പ് വെച്ചിട്ട് പവർ ആമ്പ് 2, 3 ഒക്കെ വെച്ചാൽ നല്ലൊരു സൗണ്ട് കിട്ടത്തുള്ളൂ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ട് വീട്ടിലേക്ക് വെക്കാനായിട്ട് അനുയോജ്യമായ ആംപ്ലിഫയർ എന്ന് പറയുന്നത്, അതായത് 8 ട്രാൻസിസ്റ്റർ, അതായത് നമ്മുടെ 2n3055ൻ്റെ 8 ട്രാൻസിസ്റ്ററിൻ്റെ ആംപ്ലിഫയർ തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, മറ്റേ ട്രാൻസിസ്റ്റർ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കരമായ ഓഡിയോ ആണ്. അപ്പോൾ അതിന് ചോദിക്കാൻ ഓഡിയം കുറയ്ക്കാനായിട്ട് ഓഡിയം കൺട്രോൾ ഉള്ളത് നമുക്ക് ചോദിക്കാം. പക്ഷേ നിങ്ങൾക്ക് അറിയാൻ വേണ്ടത്, നമ്മൾ ചെറിയ വോളിയത്തിൽ ഇട്ടെങ്കിൽ പോലും അതിൻ്റെ ആ സൗണ്ട് അങ്ങ് എന്താ പറയുക, ലോങ് റേഞ്ചിലേക്ക് പോകും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് 2n3055 സാധാരണ സ്റ്റീരിയോ ആമ്പിന് വലിയ റേഞ്ച് 44-45 റേഞ്ച് ഇല്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് പബ്ലിക് കൺട്രോൾ സിസ്റ്റത്തിൽ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആംപ്ലിഫയറിൻ്റെ രീതിയെ മാറുകയാണ്. ഭയങ്കര ഔട്ട്പുട്ട് കൂടുതലാണ്. അത് മാത്രമല്ല, ചെറിയ വോളിയത്തിൽ വെച്ചാൽ നമ്മൾ ചെറിയ വോളിയം, പക്ഷേ അതിൻ്റെ ആ റേഞ്ച് ഏകദേശം ഒരു പരിസര ഭാഗത്ത് അങ്ങനെ ആ ഒരു നല്ല സൗണ്ട് തന്നെ നിൽക്കും. അത് നന്നായി ഡിസ്ട്രോഷൻ ഉണ്ടാക്കും കേൾക്കുന്നവർക്ക്. അതായത് നമുക്ക് കേൾക്കുന്നവർക്ക് നല്ലൊരു ഡിസ്ട്രോഷൻ ഉണ്ടാക്കും. അപ്പം എപ്പോഴും പവർ കൂടുതൽ 8 ട്രാൻസിസ്റ്റർ ഈ 8 മെറ്റൽ ട്രാൻസിസ്റ്ററിൻ്റെ ആംപ്ലിഫയറേക്കാളും പവർ കൂടുതൽ ഈ അഹൂജയുടെ 40 എന്ന് പറയുന്ന ഈ 2 ട്രാൻസിസ്റ്ററാണ്. ഞാൻ പറഞ്ഞല്ലോ, അടുത്ത് ഈ ക്ലൗഡ് ട്രാൻസ്ഫോമർ ഉണ്ട്, അതുകൊണ്ടാണ് അതിന് ഇത്ര പവർ വരുന്നത്.
ബേസിൽ ഒരു മൈക്ക് ആംപ്ലിഫയർ ആണ് നോക്കുന്നതെങ്കിൽ ഈ 2 ട്രാൻസിസ്റ്റർ ബേസ്ഡായ ആംപ്ലിഫയർ അഹൂജ എന്തുകൊണ്ട് നല്ല ആംപ്ലിഫയർ. മേടിക്കേണ്ടത് എപ്പോഴും അഹൂജ ആംപ്ലിഫയർ, മൈക്ക് ആംപ്ലിഫയർ എപ്പോഴും മേടിക്കും അഹൂജയെ മേടിക്കാവുള്ളൂ. വേറെ ആംപ്ലിഫയേഴ്സ് ഒന്നും മേടിക്കും, കാരണം ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. മെഡാസ് കമ്പനിയുടെ ഒക്കെ 2000 രൂപയുടെ ഇതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അപ്പം എപ്പോഴും മേടിക്കുമ്പോൾ അഹൂജ ആംപ്ലിഫയർ തന്നെ മേടിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ സൈൻ ഔട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ റിപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ഗുഡ് ബൈ.